എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് സോയ ചങ്ക്സ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. സോയ കീമ മസാല. അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കിയിട്ട് വന്നാലോ. ഞാനിവിടെ ഒരു 100 ഗ്രാം സോയ ചങ്ക്സ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് ഒരു 20 മിനിറ്റ് നമുക്ക് കുതിർക്കാനായിട്ട് വെക്കണം. നല്ല ചൂടുള്ള വെള്ളമാണ് ഞാൻ എനിക്ക് ഒഴിച്ചേണേ. നമുക്ക് ഇനി 20 മിനിറ്റ് ഇതിങ്ങനെ വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് ഇതിലത്തെ വെള്ളം മുഴുവൻ പിഴിഞ്ഞ് കളഞ്ഞിട്ടെടുക്കാം. ഇതിപ്പോ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ നല്ലതുപോലെ വേർത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലത്തെ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് എടുത്ത് മാറ്റി എടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇതിലുണ്ടായിരുന്നത് നമ്മൾ സോക്ക് ചെയ്ത വെള്ളം കളഞ്ഞിട്ട് 2 പ്രാവശ്യം നല്ല വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം എടുത്തിട്ട് വന്നേക്കണതാണ് ഇത്. നമുക്കിനി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ കീമ ഞാനിപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കറക്റ്റ് കീമയുടെ ടെക്സ്ചർ ആയതുകൊണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കാം. അപ്പം നമ്മുടെ കീമ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു സാധാരണ ജീരകവും പെരുംജീരകവും 1/2 ടീസ്പൂൺ ഒഴിച്ചിട്ട് എടുത്തു വെച്ചേക്കുന്നതാണ്. അതുപോലെ ഒരു കഷ്ണം പട്ട, 3 ഗ്രാമ്പു, ഒരു വലിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി പ്യൂരി ആക്കി വെച്ചേക്കുന്നത്. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പട്ട, ഗ്രാമ്പു, അതുപോലെ ജീരകം, പെരുംജീരകം ഉള്ള മിക്സിയിലേക്ക് ആഡ് ചെയ്യാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ സവോള ആഡ് ചെയ്യാം. നമ്മുടെ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ട് നമുക്ക് ഈ ടൈമിൽ സവോള ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സവോള നല്ല ഗോൾഡൻ ബ്രൗൺ ആവണവരെ നമുക്കൊന്ന് വഴറ്റാം. സവാളയുടെ കളറൊക്കെ മാറി. ഇപ്പോൾ നമുക്ക് ഇനി ഈ ടൈമിൽ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റാം. ഇപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ഇനി ഈ ടൈമിൽ നമ്മുടെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റാം. ഫ്ലെയിം എപ്പോഴും ലോയിൽ ഇട്ടോളൂ കേട്ടോ, പൊടി ഇടുമ്പോൾ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ഇനി ടൊമാറ്റോ പ്യൂരി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഈ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി എണ്ണ തെളിയണ വരെ നമുക്കൊന്ന് കുക്ക് ചെയ്യണം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഈ ടൈമിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ടൊമാറ്റോ നല്ലപോലെ കുക്കായിട്ടുണ്ട് കേട്ടോ. കഴുകിനൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് നമ്മുടെ സോയ കീമ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ കീമ നല്ലപോലെ ഒന്ന് വേവട്ടെ. ഇപ്പോൾ ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സോയ കീമയിലത്തെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ലാസ്റ്റായിട്ട്
കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്താണ് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഇപ്പം ആഡ് ചെയ്തതിൻ്റെ കാരണം ഇത് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ഈ ക്യാപ്സിക്കൊക്കെ വെന്ത് ഉടഞ്ഞു പോവും. ഇതിങ്ങനെ ജസ്റ്റ് നമുക്ക് ഇതിൽ കഴിക്കുമ്പോൾ ഇത് കടിക്കാൻ കിട്ടണം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് മല്ലിയിലും കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. നമ്മുടെ സോയ കീമ മസാല ഞാൻ അവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടിയോ ചോറിൻ്റെ കൂടിയൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.